കർണാടകത്തിൽ അതായത് ബാംഗ്ലൂരു മൈസൂർ മംഗലാപുരമൊക്കെ ബി എസ് സി നഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്നവർക്ക് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതേണ്ടതുണ്ടോ? എപ്പോഴാണ് എക്സാമിനേഷൻ നടക്കുക? ഇങ്ങനെ ധാരാളം സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. ജൂൺ 15 മുമ്പ് എല്ലാ സംസ്ഥാനത്തിനോടും എൻട്രൻസ് എക്സാമിനേഷൻ നടത്താൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ INC ഓൾറെഡി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. August 1 ക്ലാസ് തുടങ്ങാനും September 30 മുന്നേ എല്ലാവിധ അഡ്മിഷൻ പ്രൊസീജിയറും കംപ്ലീറ്റ് ചെയ്യണം എന്നുമുള്ളതാണ് ഉത്തരവിൽ പറയുന്ന മറ്റൊരു കാര്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടക സെറ്റ് അഥവാ കോമൺ എൻട്രൻസ് ടെസ്റ്റിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് കർണാടകത്തിൽ BSc നഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യണം. അവിടുത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കാണ് മെയിനായിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നത്. ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് കർണാടകക്കാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. നോൺ കർണാടക കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ സാധിക്കില്ല, അതായത് കേരളക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ എന്തിനാണ് എക്സാമിനേഷൻ എഴുതേണ്ടത്? നേരത്തെ പറഞ്ഞതുപോലെ INC പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് പ്രകാരം ഒരു മിനിമം എലിജിബിലിറ്റി നമ്മൾ നേടേണ്ടതുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുമ്പോൾ ഇത്ര മാർക്ക് കിട്ടിയ കുട്ടികൾ എലിജിബിൾ ആവും. നോർമലി നമ്മുടെ നീറ്റിനൊക്കെ ഉള്ളതുപോലെ ഒരു എലിജിബിൾ മാർക്ക് വരും. ആ മാർക്ക് കിട്ടിയ ആളുകൾക്കൊക്കെ അവിടുത്തെ പ്രൈവറ്റ് കോളേജിൽ പഠിക്കാം. അപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻസ്ഡ് ആവുമെന്നും വേണ്ട, ജസ്റ്റ് എക്സാമിനേഷന് അപേക്ഷിക്കുക, എക്സാമിനേഷൻ പോയി അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് എലിജിബിലിറ്റി നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ പഠിക്കാൻ പറ്റും. എക്സാമിനേഷന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22 തീയതിയാണ്. എക്സാമിനേഷൻ May 20 മുതൽ 21 വരെയുള്ള സമയങ്ങളിലാണ് നടക്കുക. സെൻറ്റർ മിക്കവാറും കർണാടകത്തിൽ തന്നെ നിങ്ങൾ പോയി എഴുതേണ്ടി വരും. നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് ആയുള്ള സെൻറ്റർ എന്ത് ചെയ്യുക, അതിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ അപ്ലിക്കേഷൻ ചെയ്യേണ്ടത് KEA ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നോക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. അറിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാവുന്നതാണ്. താങ്ക് യു.